ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഒന്ന് പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 10 മിനിറ്റ് യാത്ര ചെയ്യുമ്പോഴത്തേക്ക് സീബ് ബീച്ചിലെത്താം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിക്കിളിയും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അവളിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ. അങ്ങനെ നമ്മൾ കാറിൻ്റെ ഫ്രണ്ടിൽ അവളെ ഇങ്ങനെ വെച്ചു. ആദ്യമായിട്ടുള്ള അവളുടെ യാത്രയാണ്, കാറിലുള്ള യാത്രയാണ്. അപ്പോൾ നല്ല സൈലൻ്റായിട്ട് നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്ന നോക്കിയാൽ നമ്മുടെ കുഞ്ഞിക്കിളി. അവൾ എന്ത് ശാന്തമായിട്ടാണ് അവിടെ ഇരുന്നതെന്നറിയാമോ. കൂടെ കൂടെ നോക്കുമ്പോൾ കാണാം തറയിലൊക്കെ എന്തൊക്കെയോ കൊത്തിപ്പിറക്കുന്നു, പിന്നെ അങ്ങോട്ട് നോക്കുന്നു, വീണ്ടും അവിടെ ഇരിക്കുന്നു. ഇത്രയും നല്ല ഒരു കുഞ്ഞിക്കിളിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്താ വെച്ചാൽ നമ്മുടെ ചിന്നിക്കുട്ടൻ നേരത്തെ ഉണ്ടായിരുന്നപ്പോൾ അവനെ കൊണ്ടുപോകുമ്പോൾ അവൻ ഭയങ്കര വികൃതിയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞിക്കിളി എന്ത് പാവാണെന്ന് നോക്കിയേ. കൂട്ടുകാർക്കെല്ലാം നമ്മുടെ കുഞ്ഞിക്കിളിയെ ഇഷ്ടപ്പെട്ടോ? നേരത്തെ കുറേ വീഡിയോസ് കുഞ്ഞിക്കിളിയുടെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊന്ന് കയറി കാണണം കേട്ടോ. പിന്നെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ, ടേക്ക് കെയർ, മേ ഗോഡ് ബ്ലസ് യു ഓൾ.